ഹലോ അസ്സാം വലൈക്കും. ഇന്ന് നമ്മുടെ റംസീസ് വൈബേഴ്സ് എന്ന ചാനൽ 2K സബ്സ്ക്രൈബ്സ് ആയ സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇതുവരെ ആകാൻ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു സന്തോഷത്തിന് നിങ്ങൾക്കൊരു അടിപൊളി ഒരു കിച്ചൺ ടൂറാണ് ഞങ്ങൾക്ക് ചെയ്യാൻ പോകുന്നത്. ഒരു മോഡുലർ കിച്ചൻ്റെ വീഡിയോ ആയിട്ടൊന്ന് ഞങ്ങൾക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീട്ടിലത്തെ കൂടുതൽ വിശേഷങ്ങളും പിന്നെ ഇതിൻ്റെ ഹോം ടൂറൊക്കെ ഇൻഷാല്ലാ പിന്നെ ചെയ്യാൻ കേട്ടോ. ഈ വീടിൻ്റെ പേര് തൂവൽ കൂടാരം എന്നാണ് ഈ വീടിന് പേരിട്ടിട്ടുള്ളത്. 6.5 സെൻറ്റിലാണ് കേട്ടോ ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. 2 കിച്ചണാണ് ഈ വീട്ടിലുണ്ടാക്കിയിട്ടുള്ളത്. ഫസ്റ്റ് കിച്ചന് ഡോറ് കൊടുത്തിട്ടില്ല കേട്ടോ. അതിന് കാരണം അകത്ത് കൂടുതൽ ഇടുങ്ങിയത് പോലെ തോന്നാതിരിക്കാനാണ് ഡോറ് കൊടുക്കാത്തത്. ഈ വീടിൻ്റെ ഹൈലൈറ്റ് കിച്ചണാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് കിച്ചണിലേക്ക് പോവാം. ഇതാണ് നമ്മൾ കാണാൻ പോകുന്ന കിച്ചണ്. ഇതാണ് ഫസ്റ്റ് കിച്ചൺ കേട്ടോ. മുകളിലും കബോർഡ് കൊടുത്തിട്ടുണ്ട്. മുകളിലത്തെ കബോർഡിന് കളറ് അവർ ചൂസ് ചെയ്ത് വൈറ്റാണ്. അപ്പോൾ ഈ 2 കിച്ചണും കൂടിയും അവർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിലവായത് 4 ലക്ഷം രൂപയാണ് കേട്ടോ ചിലവ് വന്നിട്ടുള്ളത്. ഈ ചുമരിൽ കൊടുത്ത ടൈല് പീസാക്കിയാണ് സെറ്റ് ചെയ്തേക്കാണ് കേട്ടോ. തൃശ്ശൂർക്കാരാണ് കേട്ടോ ഈ കിച്ചണിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. അടുപ്പിലെ ഗ്യാസാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. സിലിണ്ടർ വെക്കാനുള്ള സ്ഥലം പുറത്താണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പൊടികളൊക്കെ ഇട്ടേക്കാൻ ചെറിയൊരു സ്റ്റാൻഡ് ഇവിടെ തന്നെ ഗ്യാസിൻ്റെ അടുത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനൊരു സ്റ്റാൻഡ് നമ്മൾ ആ ഗ്യാസിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാകുമ്പോൾ നമ്മൾ പണിയൊക്കെ പെട്ടെന്ന് കഴിയാനൊക്കെ ഒരു ഉപകാരമായിട്ടത്. ഓയിൽ ഐറ്റംസൊക്കെ വെക്കാൻ ഒരേ രീതിയിൽ സെറ്റാക്കിയാണ് 4 ബോട്ടിൽ വാങ്ങിച്ചേക്കാണ് കേട്ടോ. ഇത് ഓൺലൈനിലാണ് അത് വാങ്ങിച്ചിട്ടുള്ളത്. സിങ്കിൻ്റെ മുകളിലുള്ള വിൻഡോ ചെറിയ വിൻഡോകളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. 5 വിൻഡോ ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ സിങ്ക് നമ്മൾ പാത്രം കഴുകി വെക്കാൻ വെള്ളം വാരാൻ വെക്കുമല്ലോ, അതിനുള്ള സ്ഥലം ഈ സിങ്കുമ്മ തന്നെ ഉണ്ട് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കാരണം കുറച്ച് ചെരിവിലാണിത്. അപ്പോൾ നമുക്ക് വെള്ളം പെട്ടെന്ന് വാർന്നു പോകുമല്ലോ. ഈ മോഡൽ സിങ്ക് ആകുമ്പോൾ തിണ്ടിലൊന്നും അധികം വെള്ളം ആവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ക്ലീനിങ് നല്ല സുഖമാണ്. സിങ്കിൻ്റെ അടുത്ത് തന്നെ കേട്ടോ ഓവനുള്ള സ്ഥലം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. മുകളിലത്തെ കബോർഡ് ഇങ്ങനെ മുകൾക്ക് തുറക്കണ മോഡലിലാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പുതുതായി വീടുണ്ടാക്കുന്നവർക്കൊക്കെ ഇങ്ങനെ ഒരു വീഡിയോസ് കിച്ചൺ ടൂറൊക്കെ കാണുമ്പോൾ കുറേ ഐഡിയാസ് കിട്ടും കേട്ടോ. ഇവിടെ ഒരു വിൻഡോ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുറത്ത് ഈ ഭാഗത്തായിട്ടാട്ടോ സിലിണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെയുള്ള കബോർഡൊക്കെ വുഡ് കളറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഓരോ കബോർഡ് ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ വലിക്കണ മോഡലാണ്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാട്ടോ ഈ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊന്നും കൂടുതൽ ഇങ്ങനെ വലിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം ജസ്റ്റ് ഒന്ന് വലിച്ചാൽ തന്നെ ഫുള്ളായിട്ട് ഇങ്ങനെ പോരും. അങ്ങനെ നമ്മൾ കൂടുതലായി കുടുങ്ങി കിടക്കാൻ ടൈപ്പൊന്നും അല്ല കേട്ടത്. ഇത് പ്ലൈവുഡിലാണ് ചെയ്യിച്ചിട്ടുള്ളത്. ക്വാളിറ്റി കൂടിയ പ്ലൈവുഡാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. കിച്ചണിൽ കൂടുതൽ വെള്ളമൊക്കെ തട്ടുന്ന കാരണത്താലായിട്ട് ഇങ്ങനെ ക്വാളിറ്റി കൂടിയ പ്ലൈവുഡ് ഉപയോഗിച്ചത്. ഒരു വീടുണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ കിച്ചൺ ഉണ്ടാക്കി ശരിയായാലും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുക പെണ്ണുങ്ങൾക്ക്. കാരണം വെച്ചാൽ പെണ്ണുങ്ങളായിരിക്കും അധിക നേരം ആ കിച്ചണിലല്ലേ നമ്മൾ സമയം ചിലവഴിക്കാം. ഈ കിച്ചണിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യം എന്നില്ലെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫുള്ളായിട്ട് കണ്ടിട്ട് മതി. ഈ കബോർഡിൻ്റെ 2 സൈഡിലും ഇങ്ങനെ ഇത് ചെറിയൊരു കബോർഡ് കൊടുത്ത് അത് ഗ്ലാസ് വെക്കാനുള്ളൊരു കബോർഡായിട്ട് ഇവിടെ രണ്ടിടത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. 2 സൈഡിലും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സെൻറ്ററിൽ 3 കബോർഡ് കൊടുത്തേക്കാണ്. അതിൻ്റെ 2 സൈഡിലും ഇങ്ങനെ ഗ്ലാസ് വെക്കാനുള്ളൊരു കബോർഡാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
നമ്മുടെ ചാനൽ ഇതിൻ്റെ മുമ്പ് കുറേ ഹോം ടൂറും കിച്ചൺ ടൂറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ കിച്ചൺ ടൂറിൻ്റെ ലിങ്കൊക്കെ ഞാൻ താഴെ കൊടുക്കാം. നമ്മുടെ ചാനലിൽ വീഡിയോസ് കാണുന്ന അധിക പേരും സബ്സ്ക്രൈബ് ചെയ്യാതെ കേട്ടോ വീഡിയോസ് കാണുന്നത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യേണ്ടത് നിങ്ങളെല്ലാവരും. ഈ കിച്ചണിൽ 2 എണ്ണം ആട്ടോ ഇങ്ങനെ ഈ തുറക്കണ മോഡലിൽ കൊടുത്തിട്ടുള്ളത്. ഈ കബോർഡിൽ ബാസ്ക്കറ്റ് വെക്കാനുള്ള സ്റ്റാൻഡും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സിങ്കിൻ്റെ താഴെയായിട്ട് പാത്രങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യം കൊടുത്തിട്ടുള്ളത്. മുകളിലൊരു സ്റ്റാൻഡായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള. കിച്ചണിൽ തറയിൽ ഉപയോഗിച്ചിട്ടുള്ളത് ടൈലിൽ മാറ്റാണ് കേട്ടോ. അതാണെന്ന് വെച്ചാൽ കുറച്ച് പിടുത്തം കിട്ടുന്ന മോഡൽ ടൈല് വേണമെന്നില്ല പറഞ്ഞു. കാരണം കിച്ചണിൽ എപ്പോഴും വെള്ളവും കാര്യങ്ങളൊക്കെ ആകുന്നില്ലതുകൊണ്ടാണ് ഇങ്ങനൊരു തീരുമാനം അവരെടുത്തത്. അപ്പോൾ നമ്മൾ കിച്ചണൊക്കെ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ നല്ലത് കുറച്ചൊരു പിടുത്തം കിട്ടുന്ന ടൈൽ ഉപയോഗിക്കലാണ്. അല്ലെങ്കിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വീഴാൻ സാധ്യതയുണ്ട്. ഇത് മുകളിൽ കൊടുത്തിയിൽ ഇങ്ങനെ തുറക്കണത് ഈ ഒരു ഭാഗത്താണല്ലോ കേട്ടോ. ചിമ്മിണിൻ്റെ ഭാഗത്തുള്ള കേട്ടോ തുറക്കണം മുകളിൽ. ബാക്കിയിലൊക്കെ മുകൾക്ക് തുറക്കണമാണ്. അത് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ വലിക്കൊന്നും വേണം. ഒന്നും ജസ്റ്റ് പ്രസ് ചെയ്താൽ തന്നെ മുകൾക്ക് തുറക്കും. അത് ഈ ഒരു സൈഡിലാട്ടോ ഫ്രിഡ്ജ് വന്നില്ല. അതായത് 2 അടുക്കളയിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്ത് നമുക്ക് ഈ രണ്ടാമത്തെ കിച്ചണൊന്ന് കാണാം കേട്ടോ. ഈ കിച്ചണിൽ കൂടുതൽ വെളിച്ചമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് GI പൈപ്പിലെ ഗ്രില്ലാട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. മുകളിൽ കബോർഡ് കൊടുത്തിട്ടുണ്ട്. താഴെ കബോർഡ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഫുള്ള് ഇങ്ങനെ തുറക്കണ മോഡലിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ തിണ്ടിൽ ഗ്രാനൈറ്റായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ആലുവ അടുപ്പാട്ടോ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ചെമ്മണിയോട് കൂടിയുള്ള ഒരു അടുപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ ചുമരിൽ വൈറ്റിൽ ചെറിയൊരു ഷെയ്ഡ് വരുന്ന ബ്ലാക്ക് ഷെയ്ഡ് വരുന്നൊരു ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ സ്റ്റോർ റൂം സെറ്റ് ചെയ്തിട്ടില്ല. അതിന് പകരം ഒരു വലിയ കബോർഡ് കൊടുത്തേക്കാണ് കേട്ടോ. മുകളിൽ ഒരു കബോർഡ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ കബോർഡ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. അത് എങ്ങനെ സെറ്റ് ചെയ്തില്ലെന്ന് കാണിച്ചു തരാം. താഴെ വലിയ ബക്കറ്റുകളൊക്കെ വെക്കാനുള്ള സ്പേസ് കൊടുത്തുകാണ്. പിന്നെ കുറച്ചുകൂടി ചെറുതാക്കിക്കാണ്ടാണ് മുകളത്തത് കൊടുത്തിട്ടുള്ളത്. പുറത്തേക്കുള്ള ഡോറ് GI പൈപ്പിലാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ സിങ്കിൻ്റെ കൂടെ സെറ്റായി കിട്ടുന്നതാണ് കേട്ടത് നമ്മൾ പാത്രങ്ങൾ കഴുകി വെക്കാനുള്ളത്. അപ്പോൾ ഇന്ന് ഈ വീടിൻ്റെ കിച്ചൺ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഇൻഷാല്ലാ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഹോം ടൂർ ചെയ്യേണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണുന്നവരാരും സബ്സ്ക്രൈബ് ചെയ്യാൻ പോകരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരണ്ട കേട്ടോ. അപ്പോൾ ഈ 2K സബ്സ്ക്രൈബേഴ്സ് ഒന്നുകൂടി നന്ദി പറയാണ് നിങ്ങളോടൊക്കെ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ അസ്സലാമു അലൈക്കും.